ഹലോ എവരിബഡി, ഞാനിന്ന് പച്ചച്ചീര, ഇതുപോലെ പച്ചച്ചീര കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ല പോഷകമൂല്യമൊക്കെയുള്ള ഒരു സാധനമാണ്. ഇവിടെ ഞാൻ ചീര ഇലയെല്ലാം നല്ലപോലെ കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഏകദേശം 300 ഗ്രാം ചീരയുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവോളയും കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു 4 പച്ചമുളകാണ് ഞാൻ ഈ പച്ചച്ചീരയ്ക്ക് അരയ്ക്കുന്നത്. 4 പച്ചമുളകും 3 പൊടി വെളുത്തുള്ളിയും, ഇതിൽ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ കടുക് വറുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൽ വെള്ളം ചേർക്കത്തില്ല. ചീരയ്ക്ക് സാധാരണ വെള്ളം ചേർക്കാറില്ല. ഈ കടുക് വറുക്കാനായിട്ട് കടുക് ഒരു ടേബിൾ സ്പൂണ് ബിരിയാണി അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വറ്റലുമുളകും കുറച്ച് കരിവേപ്പിലയും നമുക്കിനി ഉണ്ടാക്കാം. ഇത് നമ്മൾ കടുക് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ ബിരിയാണി അരിയും കൂടെ ഇതിലോട്ട് അരിയൊക്കെ നല്ലപോലെ മൂത്തു. അപ്പം നമ്മൾ ഈ കരിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വറ്റലും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള വെച്ചിരിക്കുന്ന ചീര കുറേശ്ശെ കാണാം. ഇലയൊക്കെ നല്ലപോലെ വാടി വരുമ്പോൾ നമ്മൾ അരപ്പ് ഇതിലോട്ടിട്ടും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞളും ഒക്കെ ചേർത്ത് അരച്ചെടുത്ത് ഒന്ന് തട്ടിപ്പൊട്ടി വയ്ക്കുക. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പിടാം, പിന്നെ നോക്കിയിട്ട് ചീരയില ആയതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. കുറച്ച് ഉപ്പിട്ട് എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചുകൊണ്ട് വേവിക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ വെള്ളത്തിൽ തന്നെ വെന്തോളൂ. 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിനെല്ലാം അരപ്പുമൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചീര ആയതുകൊണ്ട് വേഗം വേകും. ഇനി 1 മിനിറ്റ് കൂടെ വെച്ചാൽ മതി. ഉപ്പും അരപ്പുമൊക്കെ ഇതിൽ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയാണ് ഈ ഇല. ഹലോ, നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. തോരൻ വാങ്ങാൻ നേരം വേണേൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.